അടുത്ത കാലത്ത് നടന്ന കൊലപാതകം, അതിൻ്റെ വാർത്ത നമ്മളെല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞിട്ടുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ ആഗ്രഹിക്കാത്ത, നടക്കാത്ത ഒരു കൊലപാതകമായിരുന്നു കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്നത്. അവിടെ ഉണ്ടായിരുന്ന ഡോക്ടർ വന്ദനയെ കത്രിക കൊണ്ട് കുത്തിമരത്തുകയായിരുന്നു ചെയ്തത്. അത് ഒരു കുത്തല്ല, വളരെയധികം കുത്തുകൾ ഏൽക്കേണ്ട ഒരു ശരീരമായിട്ട് മരണപ്പെട്ടു. സാധാരണഗതിയിൽ ആ ഒരു കുത്ത് കൊണ്ട് കുത്തിയിട്ട് ഓടുന്ന ഒരു പ്രതി ഇത്രയും ക്രൂരത കാണിക്കില്ല. കൂടുതലും വാശിയും വൈരാഗ്യവും മനസ്സിൽ കൊണ്ടുവന്ന് കുത്തിയ പ്രകടനമായിരുന്നു നമ്മളവിടെ കണ്ടത്. മറ്റുള്ളവരെല്ലാം ഓടിച്ചിട്ട് കുത്താൻ ശ്രമിക്കുകയും ചിലർക്കൊക്കെ കുത്തുകൾ ഏൽക്കുകയും ചെയ്തു. പോലീസിൻ്റെ യാതൊരു സപ്പോർട്ടും അവിടെ ഉണ്ടായില്ല. എന്നാൽ രാഷ്ട്രീയപരമായ വിശകലനങ്ങൾ കൊണ്ടാണ് അത് വാർത്തയിൽ കൂടുതൽ എത്തിച്ചത്. യഥാർത്ഥത്തിൽ ആ സംഭവത്തിൽ മരണപ്പെട്ടു പോയ വന്ദനയുടെ അവസ്ഥയെക്കുറിച്ച്, ആ സാഹചര്യത്തെക്കുറിച്ച് കൂടുതൽ വാർത്തകളില്ലായിരുന്നു എന്നത് ഒരു ദുഃഖസത്യമായിരുന്നു. ഇതുപോലെ ആശുപത്രികളിൽ ഒരുപാട് കൊലപാതക ശ്രമങ്ങളും വഴക്കുകളും മർദ്ദനങ്ങളും ഒക്കെ നടന്ന വാർത്തകൾ വളരെയധികമുണ്ട്. അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കരുതാനൊക്കില്ല. തുടർച്ചയായി നടക്കുന്ന പലരുടെ ചെയ്തികളാണിത്. ഒരാളെല്ലായിടത്തും പോയി ചെയ്യുന്ന ഒരവസ്ഥയല്ല. ആ ആളിൻ്റെ മാനസിക നില തെറ്റി ചെയ്തു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്ന ഒരവസ്ഥയല്ല. ഇത് പല സ്ഥലങ്ങളിൽ പലരുടെ മാനസിക നില തെറ്റുന്ന അവസ്ഥയാണ് കാണുന്നത്. ആശുപത്രികളിൽ മാത്രമല്ല, ആശുപത്രികളിൽ സുരക്ഷിതം കൊടുത്താൽ മാത്രം പോരാ, റോഡിൽ പോലും ഇത് സംഭവിക്കുന്നുണ്ട്. ഒരു കാമുകിയെ റോഡിൻ്റെ മധ്യഭാഗത്ത് വച്ച് പെട്രോളൊഴിച്ച് കത്തിച്ച സംഭവം നമുക്കറിയാം. ഇതിൽ നിന്നൊന്നും വിഭിന്നമല്ല ഇത്. അതല്ലാതെ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മകൻ രാഷ്ട്രീയ പ്രവർത്തകൻ്റെ അമ്മയെ കുത്തിക്കൊന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ വാർത്തകളെല്ലാം നമ്മളെ വിഷമിപ്പിക്കുന്നുണ്ടെങ്കിലും ഈ വാർത്തകൾക്ക് പുറകിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ സർക്കാരും സമൂഹവും ശ്രമിക്കുന്നില്ല എന്നുള്ള ഒരു സത്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇത് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? ഒരു കാലത്ത് കേരളം സമാധാനമായിട്ട് കഴിഞ്ഞിരുന്നു. അന്ന് മദ്യപാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇതുപോലെ നിലതെറ്റിയ മദ്യപാനങ്ങൾ കുറവായിരുന്നു. എല്ലാ തൊഴിലാളികളും ക്ഷീണിച്ച് വൈകിട്ട് ഒരു മദ്യപിക്കുന്ന പ്രവണത ഒരു ദൈനംദിന ചര്യ പോലെയായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ ചിലരൊക്കെ ആ മദ്യപാനം രാവിലെയാക്കുന്നു. അങ്ങനെ രാവിലെ മദ്യപാനം ചെയ്യുന്നവർ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വഴുതി വീഴുമെന്ന് നമുക്ക് മനസ്സിലാക്കണം. അങ്ങനെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉടനെ അതിന് തടയിടേണ്ടത്
ചുറ്റുപാടും താമസിക്കുന്നവർ അല്ലെങ്കിൽ ആ വീട്ടിൽ താമസിക്കുന്നവർ അല്ലെങ്കിൽ പരിസരത്തുള്ളവരാണ്. കാരണം മദ്യപിക്കുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ നില തെറ്റുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ സാധാരണ മനസ്സ് ചിന്തിക്കുന്നത് പോലെ മദ്യപിച്ച് കഴിഞ്ഞാൽ ചിന്തിക്കാറില്ല. അപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് അടിഞ്ഞുകൂടിയ വാശിയും വൈരാഗ്യവും ക്രൂരതകളുമാണ്. ഈ ഡോക്ടറെ കുത്തിയതും ആ ഡോക്ടർക്ക് അറിയാൻ വയ്യാത്ത ഒരു വ്യക്തി, ആ ഡോക്ടറെ അറിയാൻ വയ്യാത്ത ഒരു വ്യക്തി, അയാളുടെ മനസ്സിൽ രൂപപ്പെട്ട ക്രൂരത തന്നെയാണ്. ഇത് ക്രൂരതകൾ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികൾ എടുക്കേണ്ടത് സർക്കാർ തന്നെയാണ്. ഒരു സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന അധ്യാപകനാണ് ഇത് ചെയ്തതെങ്കിൽ ആ അധ്യാപകനെ അതിനു മുമ്പ് തന്നെ ആ അധ്യാപന വൃത്തിയിൽ നിന്ന് മാറ്റി, എന്തെങ്കിലും പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ ചികിത്സയ്ക്ക് വിധേയമാക്കുകയും ചെയ്യേണ്ടിയിരുന്നു. അത് സമൂഹമാണ്, ഓരോ വീട്ടിലും ഓരോരുത്തരായിട്ട് ചെയ്യണമെന്നല്ല, കുടുംബങ്ങളിൽ ചെയ്യണമെന്നല്ല, സമൂഹം ഏതെങ്കിലും കുടുംബത്തിൽ ഇങ്ങനെയുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള സംവിധാനങ്ങൾ ഒരുപാടുണ്ട്, അല്ലെങ്കിൽ അത് കുറയ്ക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇത് ജനിതകമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ പൂർവികർ ഇതുപോലെയുള്ള മനസ്സ് തെറ്റിയിട്ടുള്ളവരാണെങ്കിൽ നമുക്കും ഇതുണ്ടാകാം. അങ്ങനെയാണല്ലോ ആത്മഹത്യകളും കൊലപാതകങ്ങളും കയ്യേറ്റങ്ങളും പീഡനങ്ങളും ഒക്കെ നടത്തുന്നത്. ഈ ദുഷ്സ്ഥിതി മാറ്റാൻ സമൂഹം ഒന്നിച്ച് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. എവിടെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത് മദ്യപാനം അധികമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അവരെ നിർബന്ധപൂർവം ചികിത്സയിലേക്ക് കൊണ്ടുപോകേണ്ടത് സമൂഹത്തിൻ്റെ കടമയാണ്. അവരുടെ വീട്ടുകാർ ചെയ്തോട്ടെ എന്ന് ചിന്തിക്കാനും പാടില്ല. അതുപോലെ തന്നെ സമൂഹ ദ്രോഹികളാണ് ഇവർ ആകുന്നത്. ഇവർ ചിലപ്പോൾ മനസ്സുകൊണ്ട് മദ്യപിക്കുന്നതിന് മുമ്പോ മയക്കു വരുന്നതിന് മുമ്പോ ആകുന്നില്ല എങ്കിലും അവരുടെ ഭീതി വളർത്താൻ തക്കവണ്ണം മദ്യപാനവും മയക്കുമരുന്നും എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതുപയോഗിക്കുകയാണെങ്കിൽ ഈ സമൂഹത്തിന് കൊലപാതകങ്ങളിൽ കൂടി മാത്രമേ മുന്നോട്ട് പോകാനൊക്കത്തുള്ളൂ. കാരണം അനുഭവങ്ങൾ ഒന്നും അറിയാത്ത ആളുകളെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് ഇത്തരക്കാർ പെരുമാറും എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് തടയിടേണ്ടത് നമ്മുടെ എല്ലാ ആവശ്യമാണ്. പ്രത്യേകമായിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് മയക്കുമരുന്നുകൾ നിരോധിക്കുകയും മയക്കുമരുന്നുകൾ കണ്ടാൽ, ആരുടെയെങ്കിലും കണ്ടാൽ അവരെ പിടിച്ച് കൂടുതൽ ശിക്ഷ കൊടുക്കുകയും ചെയ്യേണ്ടതാണ്. ഇത് ഒരു കൊലപാതകത്തിൻ്റെ പ്രേരണ എന്ന രീതിയിൽ കുറ്റാരോപണം നടത്തി അവരെ ജയിലിലടയ്ക്കുകയും അവരിൽ നിന്ന് മാറ്റുകയും ചെയ്യുന്നു. ഇതൊരു ബിസിനസ്സായിട്ട് വന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പ്രവർത്തകർ, സിനിമാ പ്രവർത്തകരെല്ലാം ഇതൊരു ബിസിനസ്സായിട്ടും അവർ ഇത് കൊണ്ടു നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരിൽ ഈ മയക്കുമരുന്ന് കഴിക്കുന്നവരെ കൂടുതൽ നോക്കാൻ വേണ്ടി ഷാഡോ പോലീസിനെയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇത് ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ, എല്ലാ സ്ഥലത്തും ഇതുപോലെ ഷാഡോ പോലീസിനെ കൊണ്ടുവരികയും കുട്ടികളിൽ ഉണ്ടാകുന്ന ഈ സ്വഭാവ വിശേഷങ്ങൾ നേരത്തെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയണം. സ്കൂളുകളിലെ അധ്യാപകർക്കും വീട്ടുകാർക്കും, വീട്ടുകാരെ അറിയിച്ചു കൊണ്ടല്ലല്ലോ, പക്ഷേ വീട്ടുകാർ അറിയാതെ തന്നെയാണ് കുട്ടികൾ ഇതിനു വേണ്ടി പോകുന്നത്. അപ്പോൾ കുട്ടികളുടെ കൂട്ടുകാരെയും വീട്ടുകാർ ശരിക്കും മനസ്സിലാക്കിയിരിക്കണം. ഈ കുട്ടിയുടെ പ്രവർത്തനങ്ങളിൽ വരുന്ന വ്യത്യാസങ്ങൾ, വീട്ടിലുണ്ടാകാവുന്ന കലഹങ്ങൾ, ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇതിൻ്റെ പുറകെ എന്തെങ്കിലും ഉണ്ട് എന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെ മാനസികമായിട്ടുള്ള ചികിത്സാ രീതികൾ അവലംബിക്കേണ്ടതാണ്. ചെറിയ തോതിൽ തുടങ്ങി
വലിയ തോതിൽ അവസാനിക്കുന്ന ഈ കുറ്റകൃത്യങ്ങളുടെ ദൂരീകരണത്തിന് വേണ്ടി സമൂഹവും സർക്കാരും വീട്ടുകാരും ഓരോ വ്യക്തിയും പ്രവർത്തിക്കണമെന്ന് ഒരു അഭ്യർത്ഥനയാണ് ഇന്ന് എനിക്കുള്ളത്.